ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മീൻ കറി എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു മീൻ കറി തന്നെയാണ്. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നല്ല കപ്പയുടെയും അതുപോലെ തന്നെ നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പം ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിൻ്റെ മുമ്പായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാൻ കേട്ടോ വേണ്ടത്. ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ആയാൽ കൂടുതൽ നന്നാവും. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് ഉലുവ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുനുകുനാന്ന് എരിഞ്ഞിട്ടുള്ള ആ ഒരു വലിയ ഉള്ളി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അത് ചെറുതാക്കി അരിഞ്ഞതിന് കാരണമുണ്ട്. വലിയതാക്കി എരിയുമ്പോൾ നമുക്ക് എത്ര ആയാലും അതൊന്ന് കറി ആയി കിട്ടുമ്പോൾ ആ ഒരു ടേസ്റ്റും തിക്നെസ്സും ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ചെറുതാക്കി എരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് തക്കാളി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പുളി വേണമെന്നുള്ളവർക്കാണെങ്കിൽ തക്കാളിയുടെ പുളി ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി കൂടിയൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. ഞാനിവിടെ പുളിയാണ് കേട്ടോ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മീൻ കറി ആകുമ്പോൾ എപ്പോഴും നമുക്ക് പുളി കുറച്ച് മുന്നിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിവിടെ മത്തിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചില നാട്ടിലൊക്കെ അതിന് ചാളാന്നൊക്കെ പറയും. അപ്പോൾ നമ്മളവിടെയൊക്കെ മത്തി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഒരു വലുപ്പത്തിലുള്ളൊരു പുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിരാൻ വേണ്ടി വെക്കാം കേട്ടോ. ആ ഒരു ടൈമിൽ മൂടി വെച്ചിട്ടുണ്ട് മസാല ഒന്ന് വേവിച്ചെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിൽ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യം ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു കളറും കിട്ടും, ആവശ്യത്തിനുള്ള എരിവും കിട്ടും. പിന്നെ എരിവ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1/4 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴാണ് കേട്ടോ ബാക്കിയുള്ള മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാശ്മീരിൻ്റെ ചില്ലി പൗഡറിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നല്ല ഈ ഒരു മസാല ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി അതൊക്കെ കേട്ടോ വേണ്ടത്. അപ്പോൾ 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുളക് കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തന്നെ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണ് പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു മസാലയുടെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട് നല്ല തിളക്കം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടി ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ. എരിവ് നോക്കിയിട്ട് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ കുറച്ച് എരിവ് കമ്മിയാണ്, അതുകൊണ്ടാണ് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തത് കേട്ടോ. അത് നന്നായിട്ട് ഗ്രേവി ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇനി നമുക്കിതിൽ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പുളി ഉണ്ടല്ലോ, ആ പുളിയൊന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കുതിർന്ന് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ആ കുരുവോടൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മീൻ കറി വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടി വെച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സ്റ്റീൽ പാത്രത്തിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിലൊക്കെ വെച്ചാൽ ആ ഒരു ടേസ്റ്റ് മീൻ കറിക്ക് കിട്ടില്ല കേട്ടോ. മീൻ കറി വെക്കുമ്പോഴും നമ്മൾ ബീഫ് വെക്കുമ്പോഴൊക്കെ നമുക്ക് മൺചട്ടി ഉണ്ടെങ്കിൽ കൂടുതൽ നന്നായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു മീൻ കറീൻ്റെ ഈ ഒരു ഗ്രേവി ഒന്ന് തിളക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതായത് ഈ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ ഫിഷ് ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 12 ഫിഷാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുള്ളവർക്കാണെങ്കിൽ കൂടുതൽ എടുക്കുക. ഈ ഒരു മീൻ കൊണ്ട് തന്നെ ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതായത് നല്ല തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് മല്ലിച്ചപ്പ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കറിവേപ്പ് ചേർക്കുന്നില്ല. ഇനി കറിവേപ്പ് ഇഷ്ടമുള്ളവർക്ക് കറിവേപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ കറി നല്ലോണം തിളപ്പിച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ മീനൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്യാം.
അപ്പോൾ അതാ ഈ ഒരു മീൻ കറി നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷമായിട്ട് നമുക്ക് ഏതിനും കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു മീൻ കറിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് പണിയുള്ളൂ കേട്ടോ നമ്മുടെ മീൻ കറി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻ കറി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.